തലശ്ശേരിക്ക് ഒരുപാട് വട്ടം ഇത് കണക്ക് മീൻസ് വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു ക്ലൈമറ്റ് കണ്ടീഷൻ ഇത് ആദ്യമായിട്ടാണ് ഈ ചുരത്തിൽ കൂടെ എനിക്ക് കിട്ടണത്. ആഹ് ഒരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഇത്. ഞാൻ ഇതിനു മുമ്പ് പലയിടത്തും ട്രിപ്പ് പോയിട്ടുണ്ട്. ബട്ട് ഈ ചുരത്തിൽ കൂടെ ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു ക്ലൈമറ്റ് എനിക്ക് കിട്ടണത്. യൂഷ്വലി നല്ല കോടയുണ്ട്, നല്ല തണുപ്പുമുണ്ട്. ആഹ് ഇപ്പം ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലോട്ട് വരുന്നവർ ഈ ഒരു ക്ലൈമറ്റ് എൻജോയ് ചെയ്യാനായിട്ട് നല്ല അവസരമാണ്. മാക്സിമം പിന്നെ നല്ലപോലെ നോക്കിയും കണ്ടും വണ്ടി ഓടിക്കുക. എതിർവശത്ത് നിന്ന് ഓപ്പോസിറ്റിൽ നിന്നൊക്കെ വണ്ടികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.